ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി 800 ആണ്, MBFI വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കംപ്ലയിൻറ്റ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു റേസ് ചെയ്യുമ്പോൾ ഒരു എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ശകലം ആക്സിലേറ്റർ കൊടുക്കുമ്പം ഈ ഭാഗത്ത് നിന്ന് എന്നുള്ളൊരു സൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൗണ്ട്, പക്ഷെ അത് പ്രത്യേക ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മാത്രമേ, ഒരു ചെറിയ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇത്രയും ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആ സൗണ്ട് കേൾക്കും. ഓട്ടത്തിലും ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓവറായിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആ സൗണ്ട് അവിടെ കേൾക്കില്ല. അതായത് ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഈ ഒരു സൗണ്ട്, ഈ കേൾക്കുന്ന ഒരു സൗണ്ടാണ് വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അത് കുറച്ച് കഴിഞ്ഞാൽ ആ സൗണ്ട് അങ്ങ് പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ അത് പോയി. ആക്സിലേറ്റർ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ആ സൗണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് AC ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് ടൈമിങ്ങിൻ്റെ ഭാഗത്തോട്ട് നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചു വിടാം. കൊടുത്ത് നോക്കാം. ആണോ, ആ ഒരു സൗണ്ട് വന്ന് ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് ഓവറായിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് പോവുകയും ചെയ്തു. ചെറിയ രീതിയിൽ ഇപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ആ സൗണ്ട് നമുക്ക് നല്ലപോലെ കേൾക്കാനായിട്ട് സാധിക്കും. ആക്സിലേറ്റർ ഒരു ശകലം കൊടുക്കുമ്പോൾ ഇപ്പോൾ റേസിങ്ങിലാണ് വണ്ടി ഇരിക്കുന്നത്, പക്ഷേ ഇപ്പോൾ ആ സൗണ്ട് ഇല്ല. ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുത്ത് നോക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ആ സൗണ്ട് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ക്ലച്ച് ചവിട്ടിയിട്ട് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കാം. നമ്മളിപ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ക്ലച്ച് ചവിട്ടുമ്പോഴും ആ സൗണ്ട് ഇപ്പോൾ നമുക്ക് കേൾക്കാം. ഇപ്പോൾ ആ സൗണ്ട് പോയി. അപ്പോൾ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ടല്ല, ടൈമിംഗ് സൈഡിൻ്റെ അകത്തുനിന്നായിട്ടാണ് സൗണ്ട് നമുക്ക് കേൾക്കുന്നത്. എന്തായാലും ഈ ഓരോരോ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. AC ബെൽറ്റ് അങ്ങനെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുന്നു. ഇപ്പോൾ നമുക്ക് കേൾക്കാം. ഇപ്പോൾ ശകലം ആക്സിലേറ്റർ കൂട്ടിക്കഴിഞ്ഞാൽ ആ സൗണ്ട് പോവുകയും ചെയ്യും. ഇപ്പോൾ ആ സൗണ്ട് പോയി. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് AC ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് ഇതേപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഓഫ് ചെയ്തോ. നമ്മളിപ്പോൾ ഇതിൻ്റെ AC ബെൽറ്റും അഴിച്ച് എടുത്തിട്ടുണ്ട്. AC ബെൽറ്റ് നമ്മൾ അഴിച്ചെടുത്തു. ആൾട്ടർനേറ്റർ ബെൽറ്റും അഴിച്ചെടുത്തു. ആദ്യം നമ്മൾ ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചെടുത്തിട്ട് സൗണ്ട് അതേപോലെ തന്നെ ഉണ്ട്. AC ബെൽറ്റ് അഴിക്കുമ്പോഴും AC ബെൽറ്റ് നമ്മളിപ്പോൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമോ. സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ചെറുകെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കാം. ചെറുകെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കാം. ഇപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ആ സൗണ്ട്
കേൾക്കുന്നില്ല. മീൻസ് നമ്മളിപ്പോൾ ചെറുകിയ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് ഫീൽ ചെയ്യുന്നില്ല. ഇനി അകത്ത് നിന്നിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്കാം. വണ്ടിക്ക് അകത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആൾട്ടർനേറ്റർ അഴിച്ചു വിട്ടുകൊണ്ടാണ് ഈ ഒരു സൈൻ ബാറ്ററിയുടെ കാണിക്കുന്നത്. മീൻസ് ബാറ്ററി ഇപ്പോൾ ചാർജ് ആവുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നോക്കാം. നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ ഒരു എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ആക്സിലേറ്റർ കൊടുത്ത് നോക്കുകയാണ് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന്. ഇപ്പോൾ ആ ഒരു സൗണ്ട് കിട്ടുന്നില്ല. AC-യുടെ ബെൽറ്റ് അഴിച്ചു വിട്ടപ്പോൾ സൗണ്ട് ഇല്ല. ആദ്യം നമ്മൾ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ സൗണ്ട് ഉണ്ടായിരുന്നു. ആ ചെറിയ റേസിംഗിൽ സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ AC-യുടെ ബെൽറ്റ് അഴിച്ചു വിട്ടു. AC-യുടെ ബെൽറ്റ് ഇപ്പോൾ ഡ്രൈവ് ബെൽറ്റുകളൊന്നുമില്ല. AC-യുടെ ബെൽറ്റ് നമ്മൾ അഴിച്ചു വിട്ട സമയത്ത് ആ സൗണ്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ഒന്നുകൂടി ഇട്ടിട്ട് AC-യുടെ ബെൽറ്റ് ഇടാണ്ട് ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ഇട്ടിട്ട് നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ഇട്ട് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ആൾട്ടർനേറ്റർ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. AC ബെൽറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ട് ആൾട്ടർനേറ്റർ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് റേസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് ആ ഉറുന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നില്ല. ചെറുകയാണ് ആക്സിലേറ്റർ കൊടുക്കുന്നത്. ഓവറായിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ ആ സൗണ്ട് കേൾക്കത്തില്ല. ഇപ്പോൾ ചെറുകെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. നേരത്തെ ഈ ഒരു ആക്സിലേറ്ററിൽ ആ സൗണ്ട് നല്ലതുപോലെ എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കിട്ടിയതാണ്. ഈ ഒരു ആക്സിലേറ്ററിൽ അത് കേൾക്കുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സൗണ്ട് നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ആദ്യം ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചു വിട്ട് നോക്കി, ഓഫ് ചെയ്ത്. ആദ്യം നമ്മൾ ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചു വിട്ട് നോക്കി, സൗണ്ട് ഉണ്ടായിരുന്നു, സെയിം സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ AC-യുടെ ബെൽറ്റ് അഴിച്ചു വിട്ടു. AC-യുടെ ബെൽറ്റ് അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ സൗണ്ട് പോയി. നമുക്ക് ആ ഒരു സൗണ്ട് കിട്ടുന്നില്ല. ഒരു എന്നുള്ളൊരു സൗണ്ട്, ഒരു ചെറിയ ആക്സിലേഷനിലാണ് ആ സൗണ്ട് കേൾക്കുന്നത്, പക്ഷേ ആ സൗണ്ട് കിട്ടുന്നില്ല. പിന്നീട് നമ്മളിപ്പോൾ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ആൾട്ടർനേറ്റർ വിത്ത് വാട്ടർ പമ്പിൻ്റെ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുന്നില്ല. മീൻസ് അതിൻ്റെ അർത്ഥം നമ്മൾ AC ബെൽറ്റ് ഇടുമ്പോഴാണ് ആ ഒരു സൗണ്ട് കേൾക്കുന്നതെന്നാണ്. ഓക്കെ, അപ്പോൾ AC-യുടെ ബെയറിങ്ങിന് ചെറിയൊരു ഇളക്കമുണ്ട്. ഈ ഒരു ഇളക്കം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ബെയറിങ്ങിൻ്റെ സൗണ്ടാണ്, AC-യുടെ ബെയറിങ്ങിൻ്റെ സൗണ്ടാണ് ഈ നമ്മൾ കേൾക്കുന്നത്. AC ഇടുമ്പോൾ മാത്രമേ ഈ കംപ്രസർ പിടിക്കുകയുള്ളൂ. AC ഇടാതെ തന്നെ നമുക്ക് ആ സൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ AC-യുടെ ബെയറിങ്ങിൻ്റെ ഈ ഒരു ഇളക്കത്തിൻ്റെ സൗണ്ടാണ് ആ എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നത്. ആ ചെറിയൊരു ആക്സിലേഷൻ, ആ എൻജിൻ വൈബ്രേഷൻ ആകുമ്പോൾ ആ ഒരു മൂളിച്ച കേൾക്കും. പിന്നീട് നമ്മൾ ആക്സിലേറ്റർ ഇച്ചിലൂടെ കൊടുക്കുന്ന സമയത്ത് ആ ഒരു മൂളിച്ച ഇല്ലാതെ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ AC-യുടെ കംപ്രസറിൻ്റെ ബെയറിംഗ് ആണ്, AC-യുടെ ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ആണ് ആ ഒരു സൗണ്ട് നമുക്ക് കേട്ടുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ മാരുതി 800-ൻ്റെ സൗണ്ടിനെ കുറിച്ചാണ്. അതായത് ചെറുതായിട്ട് റേസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് വണ്ടിക്കകത്തിരുന്നാൽ നല്ലതുപോലെ അത് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ
ആൾട്ടർനേറ്റർ ബെൽറ്റ് അഴിച്ചു വിട്ടു, സൗണ്ട് കേൾക്കുന്നുണ്ട്. AC ബെൽറ്റ് അഴിച്ചു വിട്ടപ്പോൾ സൗണ്ട് കേൾക്കുന്നില്ല. ഇപ്പോൾ തിരിച്ച് നമ്മൾ ആൾട്ടർനേറ്റർ ബെൽറ്റ് കൊടുത്തു, AC ബെൽറ്റ് ഇടാണ്ട് ആൾട്ടർനേറ്റർ ബെൽറ്റ് മാത്രം കൊടുത്തു, അപ്പോൾ സൗണ്ട് നിന്നിട്ടുണ്ട്. മീൻസ് ആ ഒരു AC-യുടെ കംപ്രസറിൻ്റെ ബെയറിങ്ങിൻ്റെ സൗണ്ടാണ് നമ്മൾ ആ ഒരു ഉറുന്നുള്ളൊരു സൗണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ചെറിയൊരു ആക്സിലറേഷൻ മാത്രമേ സൗണ്ട് കേൾക്കുകയുള്ളൂ. പക്ഷേ കൂടുതൽ ആക്സിലേറ്റർ കൊടുത്താൽ അത് ഓഫ് ആവുകയും ചെയ്യും. കാരണം കൂടുതൽ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ ഒരു വൈബ്രേഷൻ കുറയുന്നത് കൊണ്ടാണ് ആ ഒരു സൗണ്ട് കുറയാനുള്ള ഒരു കാരണം. അപ്പോൾ AC-യുടെ കംപ്രസറിൻ്റെ കംപ്ലൈൻ്റ് ആണ് നമ്മളിപ്പോൾ കേട്ട ആ ഒരു സൗണ്ട്. ഇപ്പോൾ വണ്ടിക്ക് നിലവിൽ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ മാരുതി 800-ൻ്റെ എൻജിൻ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.